Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama Rama Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore അതാണത് ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏകാദശിയുടെ വായിക്കാൻ ഉള്ള ഒരു പേര് ഗ്രൂപ്പിൽ ഇട്ടോളൂ കേട്ടാ. ഒന്ന് ലിസ്റ്റ് ഇടാനായിട്ട്. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 7ാമത്തെ മന്ത്രല്ലേ എടുക്കണ്ടേ? അതെ. 6ാമത്തെ മന്ത്രത്തിൽ എന്തായിരുന്നു പറഞ്ഞത് നമ്മള്? എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ദർശിക്കുന്നത് ആർക്കാണോ, അല്ലെ, എല്ലാത്തിലും ഭഗവാന്റെ അംശം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് ആർക്കാണോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇല്ല, അങ്ങനെയുള്ള വ്യക്തി ഭഗവാനുമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി ഒന്നിനെയും വെറുക്കാനായിട്ട് ില്ല എന്നുള്ളതാണ് നമ്മള് കണ്ടത്. ഇനി 7ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ അഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വമനുപശ്യതഃ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. ഹരേ കൃഷ്ണ മാതാജി. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹഃ ശോക ഏകത്വം അനുപശ്യതഃ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. ഹരേ കൃഷ്ണ.
മാതാജി പറയുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഒന്നും കേൾക്കുന്നില്ല. ഞാനും അതൊന്നും വിചാരിക്കുന്നു. മ്യൂട്ടായിരുന്നു അല്ലെ. അപ്പൊ ഹരേഷ് വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ. വിവർത്തനത്തിൽ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് എങ്ങനെയാണ്? ഭഗവാന് തുല്യരാണ്. നമുക്കറിയാം അളവിലാണ് വ്യത്യാസം, ഗുണത്തില് തുല്യരാണെന്ന്. തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെയോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? മായയും ഭയമൊന്നും അയാൾക്ക് ഉണ്ടാവില്ല. എങ്ങനെയുള്ളവന്? ഒരു വ്യക്തിക്ക് ഒരു മനസ്സിലാകാണ് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായി ഭഗവാന്റെ ആത്മീയ സ്ഫുലിംഗങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? മായയെയോ ഭയപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല. മായയോ ഭയമെന്നോ എന്താണ് അയാൾക്ക് അനുഭവപ്പെടുക? അയാൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. കാരണം ഗുണപരമായിട്ട് ഭഗവാന് തുല്യരായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ് ജീവാത്മാക്കൾ എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ അയാൾക്ക് മായയോ ഭയത്തിനൊന്നും അനുഭവപ്പെടുന്നുണ്ടാവില്ല എന്ന് പറയാണ്. മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. നമ്മൾ നേരത്തെ കണ്ടത് അല്ലെ. മധ്യാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമേ എന്തറിയാൻ സാധിക്കുള്ളൂ? ഒരു ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് കഴിയുള്ളൂ. വേറൊരാൾക്കും കഴിയില്ല. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കും. അപ്പൊ മഹാഭാഗവതനായിട്ടുള്ള ഒരു ഭക്തൻ, നമുക്കറിയാം ഒരു ഉത്തമ ഭക്തൻ എല്ലാവരിലും ആരെയാണ്? എല്ലാവരിലും ഭഗവാനെ ദർശിക്കാനായിട്ട്, ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായിട്ട് ദർശിക്കുന്നത് കൊണ്ട് എല്ലാതും ഭഗവാന്റെ ശക്തിയാണെന്നാണ്, ശക്തിയായിട്ട് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളാണ്, ഭഗവാന്റെ ശക്തിയാണ് എന്ന് ദർശിക്കുന്നത് കൊണ്ട്, എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ആ വ്യക്തി എങ്ങനെയാണ്? എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. എല്ലാത്തിലും ഏകത്വം ദർശിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാതും ഭഗവാന്റെ തന്നെ ശക്തിയാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. പരമോന്നത പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന, അതായത് ഭഗവാന്റെ പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ഉണ്ട്. അപ്പൊ ഭഗവാനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 80% ഗുണങ്ങളും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകയാൽ ഈ ഗുണങ്ങൾ അവയിൽ ചെറിയ അളവിൽ കാണുന്നു. അപ്പോ ഭഗവാനുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ഈ ജീവഗണങ്ങൾക്കുണ്ട്, ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ എന്താണ്? അളവിന്റെ കാര്യത്തില് തുല്യരല്ല എന്നാ പറഞ്ഞ. അളവിന്റെ കാര്യത്തില് ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. ഭഗവാന്റെ അംശമാണ്, സൂക്ഷ്മ അംശമായത് കൊണ്ട് ഈ ഗുണങ്ങൾ അവയിൽ ചെറിയ അളവിൽ കാണപ്പെടുന്നു എന്ന് മാത്രമല്ല. അപ്പൊ ഭഗവാന്റെ തുല്യരല്ല. പക്ഷെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ഈ ജീവഗണങ്ങൾക്കുണ്ട്. പക്ഷെ ഭഗവാന്റെ സൂക്ഷ്മ അംശമായതുകൊണ്ട് തന്നെ ഗുണങ്ങള് ചെറിയ അളവില് ആരിലും കാണപ്പെടാണ്? ഈ ജീവാത്മാക്കളിലും കാണപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ അതിന് ഉദാഹരണം എങ്ങനെ പറഞ്ഞത്? സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായി അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മ വെള്ളത്തിന്റെ അളവ് എടുത്തു കഴിഞ്ഞാൽ, ഒരു തുള്ളി വെള്ളം എടുത്താലും ആ സമുദ്രത്തിലെ വെള്ളം എടുത്താലും എന്താണ്? അതിലടങ്ങിയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് രണ്ടും അറിയാൻ പറ്റില്ലേ? ഉപ്പ് തന്നെയാണ് രണ്ടിനും വരുന്നത്. പക്ഷെ അതിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ഒന്നൊരു തുള്ളിയാണ്, ഒന്ന് ആ സമുദ്രത്തിലെ ആ ജലം മുഴുവനാണ്. അപ്പൊ അളവിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്താണത്? അതിന്റെ ഗുണത്തില് അത് ഒരുപോലെ തന്നെയായിരിക്കും കാണപ്പെടുന്നുണ്ടാവുക.
ഗുണപരമായും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമാനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാവുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവുകയുമായിരുന്നില്ല. അപ്പൊ ഗുണപരമായിട്ടും പിന്നെ അതുപോലെ തന്നെ അളവിലും വ്യക്തിഗത ജീവാത്മാവ് ഭഗവാന് സമനാണെങ്കിൽ പിന്നെ എന്തിന്റെ ആവശ്യം വരുന്നുണ്ടാവില്ലായിരുന്നു അവിടെ? ഒരിക്കലും ഭൗതിക ശക്തിക്ക് വിധേയനായുക എന്നൊരു പ്രശ്നം അവിടെ ഒരിക്കലും ഉണ്ടാവില്ല അല്ലെ? കാരണം ഗുണപരമായിട്ടും അളവും ആ പരിമാണത്തിലും രണ്ടും ഇതിലും ഒരേപോലെ തന്നെയാണ് ഭഗവാന് തുല്യരാണെങ്കിൽ പിന്നെ അവിടെ ഉണ്ടല്ല മായയ്ക്ക് അധീനപ്പെട്ടു പോകുന്നില്ല ആര്? ജീവാത്മാക്കൾ. അങ്ങനെ ഒരു പ്രശ്നം തന്നെ അവിടെ ഉണ്ടാകുമായിരുന്നില്ല. എല്ലാ ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളും പക്ഷി മൃഗാദികള് സസ്യജാലങ്ങള് എല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നു. അപ്പൊ എല്ലാ സർവചരാചരങ്ങളും ചലിക്കുന്നതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളും സസ്യജാലങ്ങളും ഇതെല്ലാതും ആരെയാണ് പറഞ്ഞത്? ഭഗവാന്റെ തന്നെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീതയില് പ്രസ്താവിച്ചിട്ടുണ്ട്. ആനന്ദമയോഭ്യാസാത് എന്ന് വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. ആനന്ദമയോഭ്യാസാത് എന്ന് 1:1:12 പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ എല്ലാവരും എന്താ അന്വേഷിക്കുന്നവരാണ്? ആനന്ദം അന്വേഷിക്കുന്നവരാണ്. നമുക്കറിയാം, നമ്മളിങ്ങനെ ഈ ആധ്യാത്മിക ക്ലാസ്സുകളൊക്കെ നമ്മൾ എന്തിനാ നമുക്ക് എന്തോ ഒന്ന് നഷ്ടപ്പെട്ട് തേടിക്കൊണ്ടിരിക്കുക. അത് കിട്ടുന്നത് വരെ നമ്മൾ അതിലിങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോ അതാണ് നമ്മൾ ശരിക്കും ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ ഒരു ക്ലാസ് കാണുന്നു, അത് ഇഷ്ടമായില്ല, അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പിൽ പോകുന്നു. എന്തുകൊണ്ട് അത് സാധിക്കുന്നത്? നമ്മൾ തെരഞ്ഞു നടക്കുന്ന എന്തോ ഒന്ന് നമുക്ക് കിട്ടാത്തത് കൊണ്ട്. അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അപ്പൊ എന്താണ് നമ്മൾ അന്വേഷിക്കുന്നത്? ആനന്ദമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഭഗവാൻ മാത്രമല്ല, ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താ ആഗ്രഹിക്കുകയാണ്? ആനന്ദം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതാണ് പറഞ്ഞത് ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രത്തിൽ പറയുന്നത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നവരാണ്. ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയായതല്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പോ നമ്മൾ അന്വേഷിക്കുന്ന ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭൗതിക ലോകത്തില് ആ ആനന്ദം നമുക്ക് ശരിയായ രീതിയിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? ജീവാത്മാക്കൾ തമ്മില് ഏറ്റുമുട്ടൽ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരിയായ ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നിവിടെ പറയാണ്. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഒരേ താല്പര്യത്തോടെ, അതീന്ദ്രിയ താല്പര്യത്തോടെ അതിൽ പങ്കുചേർന്നുകൊണ്ട് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. അപ്പൊ മായ അല്ലെങ്കിൽ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തതിൽ നിന്നാണ്, മായയിൽ നിന്ന് അല്ലെങ്കിൽ വ്യാമോഹത്തിൽ നിന്നാണ് അത് ഉടലെടുത്തത്. അതിന്റെ ഫലം എന്താണ്? ശോകമായിരിക്കും. കാരണം അത് എപ്പോ വേണമെങ്കിലും തകർന്നു വീഴാം. അതാണ് പ്രകൃതിയുടെ നിയമം. ഇപ്പൊ മായ അല്ലെങ്കിൽ വ്യാമോഹം എന്ന് പറയുന്നത് ഏത് സമയത്തും തകർന്നു വീഴാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് നമുക്ക് അതിന് കിട്ടുന്ന ഫലം എന്താണ്? ശോകമാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും തകർന്നു വീഴാൻ ചെയ്യാം. അതാണ് പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതാഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ പരാമർശിച്ചിരിക്കുന്നതാണ് ആത്മഭൂതഹിതം. ആത്മഭൂതാഹിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ആഗ്രഹം എന്താണോ അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പ്രാവർത്തികമാക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹിതം എന്താണോ അതാണ് നമ്മൾ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്.
ഈ മന്ത്രത്തിലെ ആത്മാഭൂതാഹിതവും ഭഗവത്ഗീതയിൽ 18:54 18:54 പരാമർശിക്കപ്പെടുന്ന ബ്രഹ്മഭൂതാഹിതവും ഒന്ന് തന്നെ. അപ്പൊ ഇവിടെ പറയുന്ന ആത്മഭൂതാഹിതവും പിന്നെ ബ്രഹ്മഭൂതാഹിതവും ഇത് രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ്. ആ പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. അപ്പൊ പരമോന്നതനായിട്ടുള്ള ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? വാസുദേവ പുത്രനായിട്ടുള്ള ആ പരമപുരുഷനെ തന്നെയാണ് പറയുന്നത്. അപ്പൊ അവിടെ പറയുന്നതാണ് സകല പ്രവർത്തനങ്ങളുടെയും ഫലം പ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തപ്പെടണം, മറ്റൊന്നിനും ആവരുത്. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതാഹിതം ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കാൻ മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഹിതങ്ങള് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് എന്ത്? ആത്മഭൂതാഹിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ആത്മഭൂതാഹിതം എന്ന് പറയുന്നതും പിന്നെ ബ്രഹ്മഭൂതാഹിതം എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ് എന്നിവിടെ പറയണം. അതായത് പരമാത്മാവ്, ആത്മാവ് അല്ലെങ്കിൽ പരമപുരുഷൻ എല്ലാതും ആര് തന്നെയാണ്? ഒരാൾ തന്നെയാണ്, ഭഗവാനെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഈ അതീന്ദ്രിയാവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ഈ അതീന്ദ്രിയമായ അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്താണ്? തൽക്ഷണം തന്നെ ഭഗവാന് ശരണം പ്രാപിക്കുക ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി തൽക്ഷണം ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. വ്യക്തിഗത ജീവാത്മാവുകളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. വ്യക്തിഗത ജീവാത്മാവിനെ പോലെ തന്നെ പരബ്രഹ്മം എന്താണ്? ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല. അപ്പൊ എല്ലാവരും ജീവാത്മാവായാലും പരമാത്മാവായാലും എല്ലാവരും ആര് തന്നെയാണ്? ഓരോ വ്യക്തികൾ തന്നെയാണ്. ജീവാത്മാവായാലും ജീവസത്തയായാലും ഭഗവാനായാലും അവ്യക്തിഗതരല്ല. അവരെല്ലാവരും ആര് തന്നെയാണ്? വ്യക്തികൾ തന്നെയാണ്. ഭഗവാനും ഒരു വ്യക്തിയാണ്, ജീവാത്മാവും ഒരു വ്യക്തി തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധൂഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ടല്ലോ അല്ലെ? ഏഴാമത്തെ ആർക്കെല്ലാമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുന്നത്? മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും. മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത് ഈ രണ്ടു കൂട്ടർക്കാണ്, മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും. ഭഗവത്ഗീത 7:5 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? 7:5 എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങൾ എല്ലാം എന്താണ്? ഭഗവാന്റെ തന്നെ പ്രകൃത ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. എല്ലാതും എല്ലാ ജീവാത്മാക്കളും എന്താണ്? പക്ഷിമൃഗാദികള് സസ്യജാലങ്ങൾ ഇതെല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. വേദാന്ത സൂത്രം 1:1-12 ആനന്ദമയോഭ്യാസാദ് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? എന്തിനാ പറഞ്ഞത്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്തന്വേഷിക്കുന്നവരാണ്? ആനന്ദം അന്വേഷിക്കുന്നവരാണ്. ആനന്ദം എല്ലാവരും എന്തന്വേഷിക്കുന്നവരാണ്? ആനന്ദം അന്വേഷിക്കുന്നവരാണെന്നാണ് ഇതില് പറയുന്നത്. 7ാമത്തെ മന്ത്രത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഹരേ കൃഷ്ണ. 7ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റേതായ സ്ഫുലിംഗം കാണപ്പെടുന്നു. അതെ, എല്ലാവരും തുല്യരാണ്. ഭഗവാന് ഗുണത്തിന് തുല്യരാണ്. എല്ലാവർക്കും എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നവര് ഗുണത്തിന് തുല്യരാണെന്ന് മായയ്ക്കും അതുപോലെ തന്നെ ഭയത്തിനൊന്നും ഭയത്തിന്റെ മഴയുടെ ആവശ്യം അവർക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമ്മള് 7ാമത്തേല് കണ്ടത്. 8ാമത്തെ ഞാൻ എടുക്കട്ടെ? എടുത്തോളൂ. 8ാമത്തെ
ഹരേ കൃഷ്ണ. മന്ത്രം 8. സപര്യകാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമാ പാപവിത്തം കവിർമനീഷി പരിപൂ സ്വയംഭുഃ യഥാ തഥ്യേതോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ സപര്യാഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമാ പാപവിത്തം കവിർമനീഷി പരിപൂ സ്വയംഭുഃ യഥാ തഥ്യേതോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ. ഹരേ കൃഷ്ണ. വായിക്കാം. ഹരേ കൃഷ്ണ. ഒന്ന് എഴുതിയെടുക്കട്ടെ. കുറച്ച് വിഷമമുണ്ട്. സപര്യാഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ. ഹരേ കൃഷ്ണ. സപര്യാഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ. സപര്യാഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ. ശുദ്ധമപാർമനീഷു സ്വയം സമാപ്യാഃ. ഹരേ കൃഷ്ണ. സപര്യഗാചുക്രം അകായം ഔവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭോ യഥാ തഥ്യമോർത്ഥാൻ വദധാ ചാശ്വതേഭ്യഃ സമാഭ്യഃ. ഹരേ കൃഷ്ണ. സപര്യഗാചുക്രം അകായ അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാർത്ഥോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യഃ സമാപ്യഃ. ഹരേ കൃഷ്ണ. സപര്യഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും വായിക്കാമല്ലോ? ഹരേ കൃഷ്ണ മാതാജി. സപര്യഗാചുക്രമകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാത്യതോ അർത്ഥാൻ വ്യദദാശ്ച ശാദീഭ്യ സമാപ്യ. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത്? സപര്യഗാചുക്രം അകായം അവ്രണം അസ്നാവീരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭുഃ യഥാ തഥ്യോർത്ഥാൻ വൃഥഥാ ച ശ്രുതീഭ്യ സമാപ്യഃ. ഹരേ കൃഷ്ണ. ലാസ്റ്റത്തെ ഭയങ്കര പാടല്ലേ? അത് പദച്ഛേദം ചെയ്താൽ മതി, പറഞ്ഞാൽ മതി. അതെ, മതി. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് അതിന്റെ വിവർത്തനത്തിൽ പറയുന്നത്? ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു വ്യക്തി
ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പോ എങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്? കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ വ്യക്തിയെ കുറിച്ച്. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ നമ്മളോട് പറഞ്ഞത്? എങ്ങനെയുള്ള വ്യക്തിയാണ് ആ വ്യക്തി? ഭഗവാൻ തുല്യാണെന്ന് മനസ്സിലാക്കുക അല്ലെ? ഗുണപരമായിട്ട് ഭഗവാനും ജീവാത്മാവും തുല്യമാണ് എന്ന് വീക്ഷിക്കുന്നവൻ ജ്ഞാനമുള്ളവനാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാൻ ശരീരമില്ലാത്തവനും സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും പിന്നെ അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ആ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്? ശരീരമില്ലാത്തവനായിരിക്കും, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിനുമായ ആ സർവശക്തനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ശരീരമില്ലാത്തവനാണ് ഭഗവാൻ, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ് ഭഗവാൻ, പിന്നെ പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിനുമായിട്ടുള്ള ആ ഭഗവാനെ വസ്തുതാപരമായിട്ട് തന്നെ ഗ്രഹിക്കാൻ ആർക്ക് സാധിക്കും? ആ ഒരു ജ്ഞാനിക്ക് സാധിക്കും. ഇപ്പോ സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും ാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ സിരകളില്ലാത്തെന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? നമ്മളെ കൈ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കുറെ ബ്ലഡും ഞരമ്പൊക്കെ കാണാൻ സാധിക്കും അല്ലെ? ഭഗവാന്റെ മുറിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് കാണാൻ സാധിക്കല്ല. അതാണ് ഇവിടെ പറയുന്നത് സിരകളില്ലാത്തവനെന്ന് ഭഗവാനെ പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപവിവരണം. ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിന് അതിൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്, തന്റേതായിട്ടുള്ള അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കപ്പെട്ടതാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും അരൂപനല്ല. ഭഗവാൻ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്. ഈ രൂപം എങ്ങനെയാണ്? പ്രപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഭഗവാന്റെ രൂപം. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ് ഭഗവാന്റെ രൂപം. ഭഗവാൻ ഒരിക്കലും അരൂപനല്ല. ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്. മറ്റുള്ളവരുടെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള രൂപമെന്ന് പറയാണ് ഇവിടെ. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തില് എന്തില്ല? സിരകൾ പോലെ യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളത് ഇവിടെ സ്പഷ്ടമാക്കാണ് നമുക്ക്. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. നമ്മളെ പോലെ പ്രകൃതി നിയമത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ശരീരം ആര് സ്വീകരിക്കുന്നില്ല? ഭഗവാൻ സ്വീകരിക്കുന്നില്ല. കാരണം ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തരാണ്. അപ്പൊ ഭൗതിക ബദ്ധ ജീവിതത്തിൽ ആത്മാവ് എങ്ങനെയാണ്? സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ബദ്ധ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മൾ പറയുന്നുണ്ട് അല്ലെ, രണ്ടു തരത്തിലുള്ള ശരീരം ഉണ്ട്. ഒന്ന് സൂക്ഷ്മ ശരീരം, ഒന്ന് സ്ഥൂല ശരീരം എന്ന് പറഞ്ഞു. അപ്പൊ ജീവാത്മാവ് ഈ സ്ഥൂല ശരീരത്തിൽ നിൽക്കും. ആ സ്ഥൂല ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ വേറൊരു സ്ഥൂല ശരീരത്തിലേക്ക് പോകും. അപ്പോ പിന്നെന്താണ് പറഞ്ഞ? സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ് എന്ത് പറയുന്നത് ഇവിടെ. അപ്പൊ ഭൗതികമായ ബദ്ധ ജീവിതത്തില് ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? ഭഗവാന്റെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. അതൊന്നും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ അരൂപനല്ല. അങ്ങനെയാണ് ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം
ഭൗതിക പ്രകൃതിയിൽ രൂപീകരിക്കപ്പെട്ടാണ്. അപ്പൊ ഭഗവാന് രൂപം എങ്ങനെയാ പറയണത്? അരൂപനല്ല ഭഗവാൻ. ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണുള്ളത്. ഇത് പ്രപഞ്ചത്തിലെ മറ്റുള്ള രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയാണ്. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലുള്ള യാതൊന്നില്ലാത്തതാണ്. പിന്നെ ഭഗവാന്റെ ശരീരത്തിൽ എങ്ങനെയാ പറഞ്ഞത്? സിരകളൊന്നും ഇല്ലാത്തതാണ് ഭഗവാന്റെ ശരീരം. ഞരമ്പുകളോ സിരകളോ ഒന്നും ഇല്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായിട്ടൊരു ശരീരം സ്വീകരിക്കുന്നില്ല. നേരത്തെ വായിച്ചു തന്നെയാണത്. പ്രകൃതി നിയമത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. ആര്? ഭഗവാൻ. ഭഗവാന് ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം തന്നെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും എന്താണ്? ഒന്നാണ്. ഭഗവാന്റെ ശരീരവും മനസ്സും ഭഗവാനും തമ്മിൽ എന്താണ്? യാതൊരു വ്യത്യാസം ഇല്ലാതെ എല്ലാതും ഒന്ന് തന്നെയാണ്. ഭഗവാൻ പരിപൂർണനാണ്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നു എന്നാണ്. അപ്പൊ ബ്രഹ്മസംഹിതയിൽ പറയുന്നത് ഭഗവാൻ ശാശ്വതമായിട്ടുള്ള രൂപമാണ്. എന്ന് പറഞ്ഞ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അല്ലെ? എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനാണ്. ഭഗവാൻ ഭഗവാന്റെ രൂപം ശാശ്വതമായിട്ടുള്ളതാണ്. പിന്നെ പൂർണ്ണജ്ഞാനമാണ് ഭഗവാൻ. പരിപൂർണ ജ്ഞാനമാണ്. അനശ്വരനായിട്ടുള്ളതാണ്. പിന്നെ പൂർണ്ണ ആനന്ദം, സത്യചിത്താനന്ദം, ഇതുകൊണ്ടെല്ലാം പൂർണ്ണമായിരിക്കുന്നതാണ് ആര്? ഭഗവാൻ. ഇത് പൂർണ്ണമായി പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതില് പറയുന്നത്. നമ്മള് ഈ ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട് അല്ലെ? ഫസ്റ്റ് ശ്ലോകം എന്താ പറഞ്ഞത്? ധ്യാന ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണമേവാവശിഷ്യതേ. അല്ലെ? എന്താ പറയണത്? ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ പരിപൂർണനായിട്ട് തന്നെ, സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കുന്ന പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അപൂർണനാകുന്നില്ല. ഭഗവാൻ എപ്പോഴും പരിപൂർണനാണ്, സമ്പൂർണനാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പ്രസ്താവിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും തമ്മില് വ്യത്യാസമുണ്ട്. കാരണം ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ചിലപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേത് പോലുള്ള ശരീരം ഇല്ലെന്നതാണ്. അപ്പൊ ഭഗവാനെ ചിലപ്പോൾ രൂപരഹിതൻ എന്ന് പറയും. അപ്പൊ രൂപരഹിതൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണത്? നമ്മുടെ പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം അല്ല എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? രൂപരഹിതൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബ്രഹ്മസംഹിത 5:32 തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏതു കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് സ്പീഡ് ഉണ്ടോന്ന് സംശയമുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ബ്രഹ്മസംഹിത 5:32 എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്ന ഏത് ശരീരം ഭാഗം കൊണ്ട്, ഭഗവാന്റെ ഏത് അവയവങ്ങൾ കൊണ്ടും എന്ത് ചെയ്യാൻ സാധിക്കാണ്? എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഏതൊരു ഇന്ദ്രിയത്തിന്റെ പ്രവർത്തി ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുള്ളൂ, എന്താ പറയാ, ചെവി കൊണ്ട് കേൾക്കാനേ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ തരത്തിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഭഗവാന് ഇപ്പൊ ഭക്ഷണം നമ്മൾ ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നത് കണ്ണുകൊണ്ടായിരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. ഏത് ശരീരം ഭാഗം കൊണ്ടും അദ്ദേഹത്തിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാനായിട്ട് കഴിയുമെന്ന് പറയാണ് ഇവിടെ ബ്രഹ്മസംഹിതയില് പറയുന്നത്. അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാൽ കൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നാണ്. അപ്പൊ ഭഗവാന്റെ കൈകൊണ്ട് നടക്കാൻ സാധിക്കും, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കാം, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാ പ്രവർത്തികളും ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ശ്രുതി മന്ത്രത്തിൽ പറയുന്നത് നമ്മുടേത് പോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും ആരെക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും പറ്റുന്നെന്നാണ്. അപ്പോ നമ്മുടെ പോലുള്ള കൈയും കാലും ഒന്നും ഭഗവാൻ ഇല്ലെങ്കിൽ തന്നെ എന്താണ്, എല്ലാവരെക്കാളും വേഗത്തില് ഭഗവാൻ ഓടാനും അർപ്പിച്ച വസ്തുക്കൾ സ്വീകരിക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന്
സാധിക്കും. അപ്പൊ ഭഗവാന് നമ്മളേത് പോലുള്ള കൈകളും കാലുകളും ഒന്നും ഇല്ലെങ്കിലും ഭഗവാന് വളരെ വേഗത്തില്, എല്ലാവരെക്കാളും വേഗത്തില് തന്നെ എന്താ പറയാ ഓടാനും അതുപോലെ തന്നെ അർപ്പിച്ച വസ്തുക്കളെല്ലാം സ്വീകരിക്കാനും സാധിക്കും. അധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, അർച്ചാ വിഗ്രഹങ്ങള്. അപ്പൊ ആചാര്യന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള വിഗ്രഹങ്ങള് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് പറയണം. അപ്പൊ ആചാര്യന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള പൂജാ വിഗ്രഹങ്ങള്, അമ്പലങ്ങളിലുള്ള പൂജാ വിഗ്രഹങ്ങള് ഒരിക്കലും ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തമല്ല എന്ന് പറയാണ് ഇവിടെ. അപ്പൊ എന്താ പറയാ, പൂജാ വിഗ്രഹങ്ങൾ ഒരിക്കലും ഭഗവാനും ആ വിഗ്രഹവും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല എന്നിവിടെ ഭഗവാൻ പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. അപ്പൊ ഭഗവാന്റെ ആദ്യത്തെ രൂപം ഏതാ പറയണത്? ആദ്യത്തെ രൂപം, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ രൂപം ശ്രീകൃഷ്ണ രൂപമാണ്. ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങളിൽ അവിടുന്ന് വിസ്തരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കുറെ വിസ്തരണങ്ങൾ ഉണ്ട് അല്ലെ. അതിൽ ചിലത് പറയാൻ ഇവിടെ എന്താണ്, ശ്രീകൃഷ്ണൻ, ബലരാമൻ ഉണ്ട്, അതായത് ബലദേവൻ, പിന്നെ ശ്രീരാമൻ, നരസിംഹം, വരാഹം, അങ്ങനെ അസംഖ്യ രൂപങ്ങളില് ഭഗവാൻ വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. കുറെ ഉണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്തത്രയെന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മൾ അടുത്ത ഭാഗവതത്തിൽ 3-ാമത്തെ അധ്യായം ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ബലദേവനും ശ്രീരാമനും നരസിംഹവും വരാഹം അങ്ങനെ അസംഖ്യ രൂപങ്ങളില് ഭഗവാൻ വിസ്തരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ ആദിമമായ രൂപം ഏതാണ്? ശ്രീകൃഷ്ണ രൂപമാണ് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. അപ്പൊ ഭഗവാന്റെ രൂപം, അതായത് ക്ഷേത്രങ്ങളിലൊക്കെ ആരാധിക്കുന്ന ഭഗവാന്റെ ആ രൂപം, അതും എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ തന്നെ വിപുലീകൃതമായിട്ടുള്ള ഒരു രൂപമാണ്. ഭഗവാന്റെ വേറൊരു എന്താ പറയാ, ഭഗവാന്റെ വിസ്തരണങ്ങളാണ് അല്ലെങ്കിൽ അവതാരങ്ങളാണ് എന്ത് പറയാം, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാതും ഭഗവാന്റെ തന്നെ വിപുലീകൃതമായിട്ടുള്ള രൂപമാണ് ഏത് ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ഈ വിഗ്രഹങ്ങളെല്ലാം തന്നെ. അപ്പൊ ആ ക്ഷേത്രങ്ങളിലെ ആ വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കുന്ന അർച്ചനകളും എല്ലാതും ആർക്കാണ് വരുന്നത്? ഭഗവാനിലേക്ക് തന്നെ എത്താണ് ചെയ്യുന്നത്. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. അപ്പൊ പൂജാ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് തൽക്ഷണം തന്നെ ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പൂജാ വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കും എന്നിവിടെ പറയാണ്. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധ ഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഈശോപനിഷത്തിനെ കുറിച്ച് അറിയാത്തവര്, ശ്രുതി മന്ത്രങ്ങള്, അതായത് ഭഗവാന്റെ ഈ മന്ത്രങ്ങളും ഇതൊന്നും അറിയാത്തവര് അവരെന്താണ് ചിന്തിക്കുന്നത്? അതായത് മൂഢന്മാര്, അങ്ങനെയുള്ളവരാണ് നമ്മൾ പറഞ്ഞ മൂഢന്മാര്. അവര് ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കുന്ന ഈ പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കണം. അപ്പൊ ഈ പൂജാ വിഗ്രഹത്തിനെ വെറുതെ ഒരു ഭൗതികമായിട്ടുള്ള മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ വെറൊരു എന്താ പറയാ പാവ പോലെ അല്ലെങ്കിൽ ഒരു ബൊമ്മ പോലെയൊക്കെയാണ് അവര് കണക്കാക്കുന്നത്. എങ്ങനെയാ? ഈ വിശ്വോപനിഷത്തിനെ കുറിച്ച് അറിയാത്തവര്, ശ്രുതിമന്ത്രങ്ങളെ കുറിച്ച് അറിയാത്ത മൂഢന്മാര് ശുദ്ധ ഭക്തന്മാരൊക്കെ ആരാധിക്കുന്ന ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളെ എങ്ങനെയായിട്ട് കണക്കാക്കണം? ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കാണ് ചെയ്യുന്നത്. ഒരിക്കലും ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അർച്ചാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ് അതെന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം തന്നെ നിന്ദിക്കുന്ന അല്പജ്ഞരായ ജനങ്ങളുടെ പതിതാവസ്ഥയെ കുറിച്ച് ഭഗവത്ഗീത 9-ാം അധ്യായത്തിലെ 11-12 ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നത് മൂലം ഭഗവാനെ നിന്ദിക്കുക, അത് അപരാധമാണ് അല്ലെ. ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് കാണുന്നത് എന്താണ്? ഒരു അപരാധമാണ്. അപ്പൊ അത്തരത്തിൽ ചെയ്യുന്ന ജനങ്ങളുടെ എന്താ പറയാ പരിതാകരമായിട്ടുള്ള അവരുടെ അവസ്ഥയെ കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. ഭഗവാനെ
മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിച്ചതിന് ശേഷം ആ ഭഗവാനെ നിന്ദിക്കുന്നവരുണ്ടാവും പലതരത്തില്. അങ്ങനെയുള്ളവര് അല്പജ്ഞരായിട്ടുള്ളവര് അവരുടെ ആ ഒരു അവസ്ഥ, പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയെ കുറിച്ച് ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ മൂഢന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഭഗവാനെ നിന്ദിക്കുന്നത്. അല്പജ്ഞരാണ് അവർക്ക് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്? അവര് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കാത്തത്, അതിന് ശ്രമിക്കാത്തവര്. ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിച്ചത് കൊണ്ട് മാത്രമാണ് ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ മോചനം ആഗ്രഹിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്, നമ്മൾ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം മറന്നുപോയത് കൊണ്ടാണ് നമുക്കിവിടെ ഭൗതിക ലോകത്തിൽ നമ്മളുടെ ഒരു അവസരം നോക്കി നിൽക്കേണ്ടത് വന്നത്. നമുക്ക് എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അതിൽ ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, അപ്പൊ മുതൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ മൂലസ്വരൂപം, നമുക്ക് ഭഗവാന്റെ സേവനമാണെന്ന് മനസ്സിലാക്കി നമുക്ക് എന്തിലേക്ക് തിരിയാം? ഭഗവത് സേവനത്തിലേക്ക് തിരിയാം. അപ്പൊ നമുക്ക് എവിടെ നിന്ന് രക്ഷ നേടാൻ സാധിക്കും? ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷ നേടാൻ സാധിക്കും. നമുക്ക് ആ ബദ്ധാവസ്ഥയ്ക്ക് നമുക്ക് മോചനം നൽകാനായിട്ട് സാധിക്കും. ഈ മന്ത്രത്തിലും പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്കു തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഈ മന്ത്രത്തിലും പല മന്ത്രങ്ങളിലും എന്താണ്? അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവാത്മങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു പറയുന്നു. അപ്പൊ ഇപ്പോഴല്ല, ആദ്യമേ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ജീവാത്മാക്കൾക്ക് വേണ്ടതെല്ലാം തരണം. അനാദികാലം മുതലേ തന്നെ എന്ത് തരുന്നുണ്ട്? ഭഗവാൻ ജീവാത്മാക്കൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. ഈ മന്ത്രത്തിലും പല മന്ത്രങ്ങളിലും പറയുന്നത് എന്താണ്? ഇപ്പോഴല്ല, ആദ്യമേ തൊട്ട് തന്നെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുകയാണ്. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിയായി പ്രവർത്തിക്കണമെന്നോ അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവുള്ളവനാക്കുന്നതോടെ ഭഗവാന് പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പൊ സാധാരണ ഒരു ജീവാത്മാവിന് എന്തറിയില്ല? ഭഗവാനിൽ നിന്ന് എന്താണ് ആവശ്യമുള്ളതെന്നോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ആർക്കറിയില്ല? സാധാരണ നിലയിൽ ഒരു ജീവാത്മാവിന് അറിയില്ല. എപ്പോഴാണോ ജീവാത്മാവ് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്, ആ ഒരു ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, അപ്പൊ എന്താണ് ചെയ്യുന്നത്? നമ്മള് ചെയ്യുന്ന സേവനം മുഴുവനും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും. അപ്പൊ എന്താണ്? അപ്പൊ മനസ്സിലാവാണ് താൻ എന്താണ് ചോദിക്കേണ്ടത്. എന്താ ചോദിക്കേണ്ടത്? അതീന്ദ്രിയമായിട്ടുള്ള ഒരു സഹചാരിയായിട്ട് തന്നെ സ്വീകരിക്കണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ അതുവരെ, ആ ഒരു ജ്ഞാനം നേടുന്നത് വരെ എന്തറിയില്ല? തനിക്ക് എന്താണ് വേണ്ടത്, താൻ എന്താണ് പറയേണ്ടത് എന്നും ആർക്കറിയില്ല? ജീവാത്മാവിനറിയില്ല. എപ്പോഴാണോ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുന്നത്, മനസ്സിലാകുന്നത്, മനസ്സിലാകുമ്പോ അപ്പൊ തൊട്ട് എന്ത് ചെയ്യാൻ തുടങ്ങും? അപ്പൊ തൊട്ട് ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ സേവനം ചെയ്യാനായിട്ട് തുടങ്ങുമ്പോ എന്താണ് പിന്നെ മനസ്സിലാകാണ് തനിക്ക് എന്താണ് വേണ്ടതെന്ന്. കാരണം അതീന്ദ്രിയനായിട്ടുള്ള ആ സഹചാരിയായിട്ട് തന്നെ സ്വീകരിക്കണം എന്നായിരിക്കും ആര് പ്രാർത്ഥിക്കുന്നത്? പിന്നെ ആ ജീവാത്മാവ് പ്രാർത്ഥിക്കുന്നത്. ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നുവെന്ന് ശ്രീമദ് ഭാഗവതം 7:5-30-31 പ്രസ്താവിക്കുന്നു. അപ്പോ ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്നത് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തിയിലെ, ഒന്ന് ആന്തരിക ശക്തിയും രണ്ടാമത്തെ ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയാണ് ആര്? ദുർഗാദേവി. ആ ബഹിരംഗ ശക്തിയുടെ താൽക്കാലികമായിട്ടുള്ള വശ്യതയില് മനം മയങ്ങുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് മടങ്ങി ചൊല്ലുക എന്നുള്ള യഥാർത്ഥ ലക്ഷ്യം മറന്നു പോകുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ ഭഗവാന്റെ ബാഹ്യശക്തിയുടെ വശ്യത മൂലം, ബാഹ്യശക്തിയുടെ പ്രേരണ മൂലം എന്ത് സംഭവിക്കുകയാണ്? ഈ താൽക്കാലികമായിട്ട് മറന്നു പോകാണ്. ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്നുള്ളൊരു സത്യം, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ആരും മറക്കാണ്?
ജീവാത്മാവ് മറക്കും എന്നുള്ളത് ശ്രീമദ് ഭാഗവതത്തിലെ 7-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 30-31 ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ ജീവാത്മാവ് മറന്നുപോകും. എങ്ങനെ? സ്വാധീനം കൊണ്ട്, ആരുടെ? മായാശക്തിയുടെ, അതായത് ബഹിരംഗ ശക്തിയുടെ സ്വാധീനം കൊണ്ട് മറന്നു പോകാണ്. ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്നുള്ള യഥാർത്ഥത്തെ മറന്നുകൊണ്ട് ആ ലക്ഷ്യം മറക്കാണ് ചെയ്യുന്നത് എന്ന് ഭാഗവതത്തിലും പറയുന്നുണ്ട്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിലേക്ക് പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താത്ത അത് അനുവദിക്കുന്നു. ഇതിന് അനുയോജ്യമായ പദമാണ് ഈശോപനിഷത്തിലെ യഥാതഥ്യത എന്ന പദം. അതായത് ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പ്രതിഫലമാണ് ആര് നൽകുന്നത്? ഭഗവാൻ നൽകുന്നത്. അപ്പോ അതിന് ജീവാത്മാവിന് നരകത്തിൽ പതിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ എന്താണ്? അത് അനുവദിച്ചു കൊടുക്കും. അപ്പൊ എന്താണ് ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കാണ് ആര് ചെയ്യുന്നത്? ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. അതിനുകൊണ്ടാണ് ഈ അനുയോജ്യമായിട്ടുള്ള ഒരു പദം ഇവിടെ എന്ന് പറയുന്നത് ഈശോപനിഷത്തില് യഥാതഥ്യത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിവർത്തിച്ച് തരാണ് ചെയ്യുന്നത്. എന്താണോ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നിവർത്തിച്ച് തരാണ് ചെയ്യുന്നത്. ഈശ്വരനെ പരിപൂ എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനായോ അദ്ദേഹത്തെക്കാൾ ഉന്നതനായിട്ടോ ആരുമില്ല. അപ്പൊ ഈ ഭഗവാനേക്കാൾ സമാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനേക്കാൾ ഉയർന്നവനായിട്ട് ആരും തന്നെ ഇല്ലെന്ന് പറയാണ്. ഭഗവാനാണ് പരിപൂർണനായിട്ടുള്ളതും സർവ്വസ്വതന്ത്രനായിട്ടുള്ളതും സ്വരാട്ടായിട്ടുള്ളതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാളും ഉയർന്നവനായിട്ടോ ആരും തന്നെ ഇല്ല. ഭഗവാനാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളത് എന്നിവിടെ പറയാണ്. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോ ജീവാത്മാക്കൾ എന്താണ് പറയുന്നത് ഇവിടെ? ഭഗവാനിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായിട്ട് ഭഗവാന് ജീവാത്മാക്കളെ യാചകന്മാരായിട്ട് വർണ്ണിക്കപ്പെടാണ്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ പ്രദാനം ചെയ്യും. അപ്പൊ ജീവാത്മാക്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ പ്രദാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാക്കൾക്ക് ആഗ്രഹങ്ങള് സാധിക്കാൻ വേണ്ടിയില്ല സാധിക്കുന്നവരായിട്ട് ഭഗവാൻ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിലകൊള്ളാണ് ചെയ്യുന്നത്. ഭഗവാനിൽ നിന്ന് അവരെന്താണ് എന്തൊക്കെ വസ്തുക്കളാണ് അവർ ആഗ്രഹിക്കുന്നത് അത് യാചകരായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അവർക്ക് വേണ്ട കാര്യങ്ങള് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ വിഷയസുഖങ്ങൾ യാചിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ എപ്പോഴാണോ സാക്ഷാത്കാര അവസ്ഥയിൽ എത്തിയിട്ട് നമുക്ക് സ്വരൂപാവസ്ഥ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുവരെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മുടെ വിഷയസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യാചിച്ചു കൊണ്ടേയിരിക്കും. ഒരു യാചകൻ ആത്മീയ ബോധത്തിൽ എത്തിയിട്ട് സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ എപ്പോഴാണോ സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത് അതുവരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? യാചിച്ചു കൊണ്ടിരിക്കും. എങ്ങനെ? തന്റെ വിഷയസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ജീവാത്മാവ് യാചന തുടർന്നുകൊണ്ടിരിക്കും. എപ്പോഴാണോ മനസ്സിലാകുന്നത് ആ ആത്മീയ ബോധത്തിൽ എത്തുന്നത് അപ്പോ മാത്രമാണ് എന്ത് നിർത്തുന്നത്? ഈ വിഷയസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാചന ഒരു വ്യക്തി നിർത്തുന്നത്. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം അബാധവിധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് കാണിക്കാൻ ഉപയോഗിക്കുന്ന 2 പദങ്ങളാണ് എന്ത്? ഒന്ന് ശുദ്ധം, 2 അബാധവിധം. ഈ 2 പദങ്ങളും എന്താണ്? ശുദ്ധമാണ് അപാതവിധമാണെന്ന് സൂചിപ്പിക്കാൻ, അതായത് പരിശുദ്ധമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഈശോപനിഷത്തില് ഉപയോഗിക്കുന്നതാണ്. അപവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായിത്തീരുന്നു. അപ്പൊ പവിത്രമല്ലാത്ത വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഒരു സ്പർശനം തട്ടിയ തന്നെ എന്താണ്? അതെല്ലാം പവിത്രമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അപവിത്രമായിട്ടുള്ള വസ്തുക്കൾ ഭഗവാന്റെ ഒരു സ്പർശനം തട്ടിയാൽ തന്നെ അതൊക്കെ എന്തായിട്ട് മാറും? പവിത്രമായിട്ട് മാറും. ഭഗവാൻ അപാപവിത്തൻ എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടത്തെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. ഭഗവാൻ എന്തുകൊണ്ടാണ് അപാപവിത്തൻ എന്ന് പറയുന്നത്? ഒരിക്കലും പാപത്തിന് ഭഗവാനെ സ്പർശിക്കാനായിട്ട് സാധിക്കില്ല. തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ സൂര്യൻ എങ്ങനെയാണ്? സൂര്യന്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഒരിക്കലും
നാശമാകുന്നില്ല. പക്ഷെ സൂര്യൻ എന്ത് ചെയ്യാണ്? സൂര്യൻ എല്ലാ വസ്തുക്കളെയും പരിശുദ്ധമാക്കാനായിട്ട് സൂര്യന് സാധിക്കും. പക്ഷെ സൂര്യൻ ഒരിക്കലും സംഭവിക്കുന്നില്ല. അങ്ങനെയാണ് സൂര്യന്റെ അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഒരു ഭൗതിക വസ്തുവായിട്ടുള്ള സൂര്യന് അത്രയും ശക്തനാണെങ്കിൽ പിന്നെ ഭഗവാൻ എങ്ങനെയായിരിക്കും? അപ്പൊ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കുന്നതിനേക്കാളും അപ്പുറത്താണെന്ന് പറയാണ് ഇവിടെ. അപ്പൊ സൂര്യൻ എന്താണ്? സൂര്യൻ എല്ലാ വസ്തുക്കളെയും പരിശുദ്ധമാക്കുകയാണ് സൂര്യൻ ചെയ്യുന്നത്. പക്ഷെ സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? പരിശുദ്ധി ഇല്ലാതാകുന്നില്ല. അപ്പൊ അത്രയും ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവായിട്ട് കൂടി സൂര്യൻ ഇത്രയും ശക്തനാണെങ്കിൽ പിന്നെ ഭഗവാൻ എങ്ങനെയാണ്? സർവശക്തനായിരിക്കും. ഭഗവാന്റെ ശുദ്ധിയും ശക്തിയും ഒന്നും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ ഗുണങ്ങളും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാൻ തന്നെ ബ്രഹ്മസംഹിത 5:32 പറയുന്നത് എന്താണ്? ഇതില് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടില്ല. എനിക്ക് മനസ്സിലായി, ഉണ്ടാവില്ല. ഞാൻ പെട്ടല്ലോ ഉള്ളത്. 5:32 ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? ഒരു മിനിറ്റ് എടുക്കാം. ബ്രഹ്മസംഹിത 5:32 തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കി. അപ്പൊ ഭഗവാന്റെ ഏത് അവയവങ്ങൾ കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റുന്ന? ശരീരത്തിന്റെ ഏത് ഭാഗങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് എല്ലാ പ്രവർത്തികളും ചെയ്യാൻ സാധിക്കുമെന്നാണ് ഏതിൽ പറയുന്നത്? 32 പറയുന്നത്. എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നത്? ആരാണ്? മൂഢന്മാര് അല്ലെ? അങ്ങനല്ലേ പറഞ്ഞത്? മൂഢന്മാർ മാത്രം എഴുതിയാൽ മതി മാതാജി. ഒരു മിനിറ്റ്, വേറെ എന്തെങ്കിലും വീടുണ്ടോ നോക്കട്ടെ. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങൾ അറിയാത്ത മൂഢന്മാർ, ശുദ്ധഭക്തന്മാരെ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങൾ ഭൗതിക മൂലങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. അതായത് ശ്രുതി മന്ത്രങ്ങളെ കുറിച്ച് അറിയാത്തവർ, ഈശോപനിഷത്ത് അറിയാത്ത മൂഢന്മാര്, അവർക്കാണ് എന്ത് പറയുന്നത്? ഭൗതിക മൂലങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നത്. ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയത് അല്ലെ? നമുക്കറിയാവുന്നതാണ്. അത് ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയതാണ് നമുക്ക് എന്തിനു കാരണം? നമുക്ക് ആ ഒരു ബദ്ധാവസ്ഥയ്ക്ക് കാരണമായിട്ട് മാറുന്നത്. ഈശോപനിഷത്തിലെ യഥാ തഥാർത്ഥ്യത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെ നമുക്ക് കിട്ടുന്നു എന്നല്ല പറയുന്നത്. അത് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താത്ത അത് അനുഭവിക്കുന്നു. അത് അനുയോജ്യമായ പദമാണ് ഈശോപനിഷത്തിലെ യഥാതഥ്യത. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് നമുക്ക് അത് തന്നെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് യഥാതഥ്യത എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം അനുസരിച്ച്, അതായത് നമുക്ക് എന്താണോ വേണ്ടത് അത് തന്നെ നമുക്ക് ഭഗവാൻ എന്ത് തരാണ്? അനുവദിച്ചു തരാണ്. അതിനാണ് യഥാതഥ്യത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ പ്രതിഫലം നൽകും. ഈശ്വരനെ പരിഭു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരാളും അദ്ദേഹത്തിന് സമനായിട്ടോ അദ്ദേഹത്തെക്കാൾ ഉയർന്നതോ അല്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ്? ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉയർന്നതായിട്ടോ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് എന്ത്? പരിപുഹു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. 5ാമത്തെ ക്വസ്റ്റ്യൻ ആണോ മാതാജി? 6ാമത്തത്. 5 അല്ല വരിക? 5 അല്ലേ? 5 ആണ്. 5 അല്ല 6 ആണല്ലോ. അപ്പൊ 5ാമത്തെ എന്താ? 5ാമത്തെ തഥത്യതയുടെ തഥത്യ. അത് കഴിഞ്ഞിട്ട് ഇതല്ലേ പറഞ്ഞത്? അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടില്ല. എന്നാ 5ാമത്തെ എന്താന്ന് പറയും മാതാജി? അതാണിത് യഥാതഥ്യത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അത് 4ാമത്തെ അല്ലേ? അല്ല, എനിക്ക് തോന്നുന്നത് ഒരു ക്വസ്റ്റ്യൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. മന്ത്രം 8 വിശദമാക്കുക 1ാമത്തത്. അത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിട്ടില്ല. അതാണ് ഉണ്ടാണ് കേട്ടോ. ബാക്കി ഇതാണ് നമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് അത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചു, മനസ്സിലായി.
അഞ്ചാമത്തെ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് വായിക്കാം. അപ്പൊ ആറാമത്തെയാണ് ഇപ്പൊ പരിപൂവിന്റെ പറഞ്ഞത്. ഏഴാമത്തെ ഈശോപനിഷത്തിൽ ശുദ്ധം അപാപവിദ്ധം എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ത്? ഈ യഥാതഥ്യത എന്ന് കഴിഞ്ഞിട്ടുള്ളത് എഴുതിയിട്ടില്ല മാതാജി, ഒന്ന് കൺഫേം ആക്കി തരണം. ആറാമത്തെ ക്വസ്റ്റ്യൻ മാതാജി അത് ആറാമത്തത് എഴുതിയിട്ടില്ല എന്നാ പറയുന്നത്. ആറാമത്തത് ഈശ്വരനെ പരിപു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് മാതാജി എന്താണ്? മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. മൊത്തം പോയി. എന്റെയാണോ? ഇവിടെ ക്ലിയർ ആണല്ലോ. ഈശ്വരനെ പരിപു എന്നതുകൊണ്ട് പരിപു എന്ന് പറയാൻ എന്താണ്? ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉന്നതനായിട്ടോ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ പരിപു എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉന്നതനായിട്ടോ ആരും തന്നെ ഇല്ല എന്നതാണ് പരിപു എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. പിന്നെന്താണ്? അപാദവിദ്ധം, ശുദ്ധം, അപാപവിദ്ധം എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താ പറയുക? ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത് ഏത്? ശുദ്ധം അപാപവിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നത് ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളാണ് എന്ത്? ശുദ്ധം അപാപവിദ്ധം. അതാണ് ഏഴാമത്തത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഒന്നാമത്തെ കൂടി പറയാനുണ്ട്. മന്ത്രം 8. എട്ടാമത്തെ മന്ത്രം വിശദമാക്കാൻ പറഞ്ഞത് എന്താണ്? എട്ടാമത്തെ മന്ത്രത്തില് ഒരു വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? ശരീരമില്ലാത്തവനും ഇപ്പൊ ക്ലിയർ ആയോ? അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിനുമായിട്ടുള്ള സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം പറയുന്നത്? എട്ടാമത്തിൽ പറയുന്നത് ഒരു വ്യക്തി എങ്ങനെ മനസ്സിലാക്കാണ് ഭഗവാനെ? ശരീരമില്ലാത്തവനാണ് ഭഗവാൻ, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള സർവശക്തനെ വസ്തുതാപരമായിട്ട് തന്നെ ഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എട്ടാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ.